Namaskaram, JB Junction Lake Swagadam. Nalu Padittandikalam Abhinayathinte Vaividhyamarna Thalangalilude Malayala Cinemaye Sambushtamakkiya Haridwaril Ekanthathayil Onnu Kalidariyappol Vartha Madhyamangalil Vardhicha Veeroda Sthanam Pidicha Nammude Sondam T.P Madhavan Aanu JB Junctionile Athithi T.P ye Namukku JB Junctionilekku Swagatham Cheyyam Madhavanetta Enginundu Visheshangal Karyangalokke Going smoothly. Tangal ini ada kira warta purushanai. Warta ini ada dengar dengan itu ceria ni allah. Haridwar itu nama serta ni mana tu. Berapa orang yang berapa orang cuma orang ni. Haridwar lah itu ni berapa orang cuma orang tu orang hilang. Si T.P Madhavan ni alkali kandu orang ni tetriu kalau Malayalam sinema ni yaitu tolong versengal tangguh pudar je. 40 years. 40 वर्ष, 600 सिनेमा, इतने सिनेमा के लवरी चिंता वाला पर्याय बच लिया, न्याय पर उत्तेज मौके पड़े, चले वर्षों के 8 पत्तम पायरंदु सिनेमा का लवरी चिंता, यंबत्ते ने ले पत्त सिनेमा लवरी चिंता, अनागने आधा और लो, एक सेटल तो एक सेटल एक उड़े यात्रा, स्पीड उन द पिनी उन द कोरण्यू, कार्य Sanun pun meeting pun hanya madam itu saja, polis orang itu dah jauh saja. Padu kiti dah pernah tu ya, 40 tahun tu esen. Ha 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 ha. Understand? Apa yang dia tu, hari yang kita roll ni, lelaki angkat kan tu orang ni. Padahal tu biasa model 40 biasa beri, cian agresif cakar yang lelal 40 biasa cedu orang ni. Correct. Alah, 40 for every person. 40 is naughty. Naughty. It's a turning point in life. Anna. Was it really a naughty year for you? Not for Naughty is not a bad thing. It's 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 not a bad thing. Sesuatu yang diri sendiri dalam lepas tanggul itu samseri yang mesti berjalan. Hi, T.P Angel. T.P Madhavan Angel, nama saya pertama hari ni. Orang samasha orang orang hari ni. T.P, nama saya Angel. Semua ini samasha kat depan beli kerana. Anu, tali pula Madhavan. Syarat mu adalah sesuatu yang tidak berlaku. Adakah Lal kerja ni, lal sahaja lal macam orang orang ni cie, ni bikti udah lah. Lal jasa orang lal agak tak pernah. Orang ajar orang macam mana itu anak bawa. Orang bawa tu sahaja lal, orang bawa surat lal macam itu orang dah itu. Adakah ni lal orang sendiri kata, orang bawa ni naran maru pun. Kalau kalau dengan maru, saya naran maru dah itu mana. Jadi manusia ni kalau hilang, orang itu orang down ber, orang pun down. Mana tak ke, allah ini nak kurang boleh, ciri cie, sendiri jiwa kita orang lal, TP Angel. Jadi saya jadi sebab saya berikan asam itu berikan nama tol. Di bawah itu kunjat. Ada, saya. Di tali berikan berat sangat. Tanda kebetulan mana berat? Oh, kalah je. Ini adalah tanggulah. Timing. Ini timing itu tanggulah itu perlu berjalan ada dengan pinjaman perlu berjalan betul. Malayalam sinema itu tanggulah itu ada timing yang paling cukup. Saya jiwat itu timing ni jadi balik cepat tu. Balik cepat. Tapi jadi ada ni, ikut nama kita mana mungkin le. Dua hari ini ni saya sami bingkai. Dua hari ini le. Orang, pelarai, nayandra, cahdiri tu orang, diplomatik ait, mekanikal ait, nama kita mana gel, samseri. Shahdu orang, nama orang tu orang marah tu berat tidak, arah orang berat tidak. Dua, kenapa tu biasai? 40 वर्षा महिलाओं से निवेश सेव चु, इन्हीं तीरिंज वक़न रु घटा ना, जीवन लेकिन सिनेमे लेकिन करियर लेकिन सब तो वाला डिस्पेशनेटली ऑब्जेक्टिव आई टी वालों के लिए कार्य कर मेरे करेक्ट इन्हें ये तो बयान तो लोग जान मालूम जाता ना बुमलिट पे राधे जाने रण्ड कार्य करो वरना जाने सिनेमे बंदा Jangan members ini semua mazga bersenai di kena. Aduh ni jangan naik naik beri itu. Alkum, ada yang cuci. Beri guru tak kerja apa cuci dah? Cuci. Jangan real ya. Anginnya ni. Apa? Aham resam bond.
രണ്ടാമത്തെ പിന്നെ അഭിനയിക്കാൻ വന്നൊക്കെ ശശികുമാർ സാറാണ് ഏറ്റവും വലിയ ഡയറക്ടർ. ബാംഗ്ലൂരിൽ ആണ് തുടക്കം. കാരണം അന്ന് കർണാടക ഗവൺമെൻറ് സിനിമയിൽ ഏറ്റവും മോശം സതേൺ സ്റ്റേറ്റ്സ് കർണാടക, മറ്റത് മദ്രാസും തമിഴും തെലുങ്കും മലയാളവും എല്ലാം എ വി എം സ്റ്റുഡിയോയിലും അവിടെ അങ്ങനെ വാഹിനിയിലുമൊക്കെ ആയിരുന്നു. അന്ന് ഞങ്ങളൊക്കെ അവിടെ രാജകുമാരൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ച് വെള്ളക്കാർ കരിങ്കിലൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ഇവർ ഈ സബ്സിഡി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വന്നപ്പോൾ അപ്പോഴത്തേക്കും ബാംഗ്ലൂരിലെത്തി. ബാംഗ്ലൂരിലെ അഡ്വർടൈസിങ് കമ്പനി കെട്ടുന്ന നടക്കുമായിരുന്നു. അപ്പോൾ അവിടെ എഴുന്നിരിക്കുമ്പോഴത്തേക്കും ഈ ഇത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ഡയറക്ടർ ഹരിഹരൻ സാറ് ഒരുപാട് പേര് മധു സാറ് എല്ലാവരും അവിടെ മധു സാർ സിനിമ എടുക്കാനെത്തി. അപ്പം മധു സാറിനെ ഞാൻ കൽക്കട്ടയെ വെച്ച് എനിക്ക് പരിചയമുണ്ടല്ലോ. പ്രിയ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ലീഡിങ് ലേഡി എന്നൊരു ശ്രദ്ധ വന്നപ്പം എന്നെയാണ് ആദ്യം അവിടെ അവിടുത്തെ കലാകാരൻ കട്ട് സിനിമയിൽ കട്ടുണ്ടല്ലോ ഞാനൊരു കട്ട് പറഞ്ഞു നോക്കാം. മാധവ ഇപ്പോൾ വിശ്രമവും സുഖവാസമാണെന്ന് കേട്ടു. നല്ലത് തന്നെ. കുറേ അധികം ഓടി ഓടി വർക്ക് ചെയ്തതല്ലേ. പണ്ട് നമ്മൾ കൽക്കട്ടയിൽ വെച്ച് ആദ്യമായിട്ട് കണ്ടത് ഓർമ്മയുണ്ടോ? കൽക്കട്ടയിൽ ഏതോ ഒരു സ്ട്രീറ്റിൽ സ്ട്രീറ്റ് ഏതാണെന്ന് ഓർമ്മയില്ല. ഞാനൊന്നൊരു നടിയെ അന്വേഷിച്ച് കൽക്കട്ടയിൽ വന്ന സമയമായിരുന്നു. ഉത്പന്നത്തിൻ്റെ താമസമായിരുന്നു. ഞാൻ റോഡിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കറങ്ങി നടന്നു പോകുമ്പോൾ പുറകെ വന്നിട്ട് ഒരാൾ എന്നെ ഒരു അടിയടിച്ചു ബാക്കിൽ. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എവിടെയോ കണ്ട ഒരു മുഖം. അതാണ് മാധവനെ പരിചയപ്പെടുന്നത്. ഓർമ്മയുണ്ടോ? പിന്നെ അത് കഴിഞ്ഞ് എന്തെയോ ഒക്കെ അല്ലേ. വിഷമേനോൻ്റെ വീട്ടിൽ എന്നെ വിളിച്ചുകൊണ്ട് പോയി. അവിടെ സൗമിത്ര ചാറ്റർജി വന്നിട്ട് ഞങ്ങൾ സംസാരിച്ചു. സൗമിത്ര ചാറ്റർജി പറഞ്ഞതനുസരിച്ചിട്ട് ഹീറോനെ അന്വേഷിച്ചിട്ട് പോയി. നമ്മൾ രണ്ടും കൂടെ അവരെ പോയി കണ്ടു. എന്നിട്ട് അവരെ പ്രിയ എന്ന് പറഞ്ഞ പടത്തിന് ബുക്ക് ചെയ്തു. എല്ലാം ഓർമ്മയുണ്ടല്ലോ. ഇപ്പം ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞാൽ പിന്നെ അങ്ങനെയല്ലേ. അപ്പോൾ എല്ലാം ഒരുമാതിരി എന്താ പറയുക നിമിത്തം പോലെ ഇതൊന്നുമില്ലേ. കൽക്കട്ടയെ കണ്ടത്, അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂരിൽ കണ്ടത്, ഞാൻ ഈ കാമക്രോധ മോഹം അക്കൽ ധാമ സ്റ്റുഡിയം വന്നപ്പോൾ, അങ്ങനെ മാധവൻ സിനിമ നടനാണ് എന്നെ ഒരുപാട് സഹായിക്കുന്ന കൂടെ താമസിപ്പിച്ചു സ്വന്തം വീട്ടിൽ ഇവിടെ ബാംഗ്ലൂരിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് മദ്രാസിലെ, പിന്നെ ഉമാ സ്റ്റുഡിയോയിൽ എന്ന് വേണ്ട നീണ്ടു നീണ്ടു പോകുന്നത്. ഇതെല്ലാം ഓർമ്മ കാണുമെന്ന് എനിക്കറിയാം. കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഒരു സംഭവം ഉണ്ടായി. ഞാൻ അത് ഞാൻ പറഞ്ഞു ഫോണിൽ പറഞ്ഞെന്ന് തോന്നുന്നു. എന്നവിടെ അയ്യപ്പൻ കോവിലിൽ ഞാൻ പോയിരുന്നു ഹരിദ്വാറിൽ. അപ്പോൾ അവിടെ ബോധം കെട്ട് വീണ മുറിയൊക്കെ എനിക്ക് കാണിച്ചിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടല്ലോ അവിടെ വൈദ്യശാലയിൽ വെച്ച് കണ്ടല്ലോ. ഇന്നിപ്പോൾ ഏതൊക്കെ അഭിനയിക്കുന്നതെന്ന് കേട്ട് ഏതൊക്കെയാണ് ഡീറ്റെയിൽസ്? ഡീറ്റെയിൽഡായിട്ട് എനിക്ക് അറിയില്ല. ഇപ്പോൾ അങ്ങനെ അവിടെ കൂടിയിട്ട് വല്ലതും ഒക്കെ എഴുതി കഴിയാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ശകലമൊക്കെ ജേർണലിസം കയ്യിലുണ്ടല്ലോ. ഒരര പത്രാധിപരും കൂടെ അല്ലേ എഴുത്തുകാരനും. അല്ല ഓട്ടോബയോഗ്രഫിയോ എന്തെങ്കിലും എഴുതുന്ന ഉദ്ദേശമുണ്ടോ? എഴുതണം കേട്ടോ. കാരണം മാധവൻ ഒത്തുപാട് ഞാനിപ്പോൾ എഴുതുകയാണെങ്കിലും വല്ല നാടകത്തിൻ്റെ സിനിമയുടെയും കാര്യം മാത്രമേ ഉള്ളൂ. മാധവൻ്റെ നാടകം, സിനിമ, പിന്നെ ജേർണലിസം, അഡ്വർടൈസ്മെൻറ്റ്, ഇന്ത്യയിലെ എല്ലാ സിറ്റീസിലും പോയിട്ടുണ്ട്. അതിലൊരു ഇടയ്ക്കൊരു കാര്യം വിട്ടുപോയി. ഇതിനിടയ്ക്കൊരു സന്യാസം ഉണ്ടായിരുന്നല്ലോ അല്ലേ. സ്വാമി സിനിമയാനന്ദൻ്റെ ആശ്രമത്തിൽ സന്യാസ ദീക്ഷ എടുക്കാൻ പോയിരുന്നില്ലേ? ഇതിലൊക്കെ ഇതിനൊക്കെ മുമ്പേ അതൊന്നും പറ്റ ദൈവം എന്തോ ഒക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവിടെ ഹരിദ്വാറിൽ പോയതും സന്യാസിക്കാനാണെന്നാണ് ഞാൻ കേട്ടത്. അവിടെ വയസ്സുകാലത്ത് അവിടെ താമസിച്ചിട്ട് അവിടെ തന്നെ അങ്ങ് കഴിയാം. ഹരിദ്വാറിൽ അങ്ങനെ ജീവിതം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ് പോയതാണ് ഞാൻ കേട്ടത്. ശരിയാണോ? അങ്ങനെയൊന്നും അവസാനിപ്പിക്കേണ്ട. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇനിയും ചെയ്യാനുണ്ട്. അതെല്ലാം ചെയ്യൂ. ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, അധികം സംസാരിച്ച് ഉപദ്രവിക്കണില്ല. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്. ആരോഗ്യവാനായിരിക്കൂ. വല്ലപ്പോഴൊക്കെ വിളിക്കൂ. തിരുവനന്തപുരത്ത് വരുമ്പോൾ അറിയിക്കൂ. കാണാൻ ആഗ്രഹമുണ്ട്, സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. ഓൾ ദി ബെസ്റ്റ്. പ്രാർത്ഥിച്ചോളാം. താങ്ക് യു. മാധവൻചേട്ടൻ്റെ കണ്ണ് നിറഞ്ഞു. കൈപിടിച്ച് സിനിമ സ്വാഭാവികമായിട്ടും ഇപ്പോൾ താങ്കളുടെ മനസ്സിലൂടെ പോകുന്ന ആ വികാരം എനിക്ക് മനസ്സിലാകും. താങ്കളുടെ മുഖത്തും കണ്ണിലും വന്ന ആ ആശ്രുക്കളിൽ സന്തോഷമാണ്. ഒരുപക്ഷെ മത്സാറിനെ പോലൊരാൾ ഈ ഒരു ഷോയിൽ വന്ന് താങ്കളുടെ മനസ്സിൽ പച്ച പിടിച്ച് കിടക്കുന്ന കാര്യങ്ങൾ അതേ പച്ചപ്പോടെ താങ്കളുടെ മുമ്പിൽ പറയുമ്പോൾ ഒരുപക്ഷെ ജീവിതത്തിലെ സായുജ്യങ്ങളിൽ ഒന്നാണത്. അതുകൊണ്ടിരുന്ന് കരയണം തോന്നുന്നു. കരഞ്ഞ ഒരു കുഴപ്പമില്ല. അതിനെന്താ ഒരു കുഴപ്പമില്ല. ഈ നമ്മുടെ ഈ സെഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സെഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിലുള്ളത് പറയാനും കാണിക്കാനും ഒക്കെ പ്രവർത്തിക്കണം. നമുക്കിതിനകത്ത് ഒന്നുമില്ല.
താങ്കളുടെ ഇപ്പോഴത്തെ എനിക്കറിയാം. 40 വർഷം പിന്നിലേക്ക് താങ്കളുടെ മനസ്സ് പാഞ്ഞു. കൽക്കട്ട തെരുവീതിയിൽ നായികയെ തേടി നിങ്ങൾ രണ്ടുപേരും കൂടി പോയത് ഉൾപ്പെടെ മുഴുവൻ ഫ്ലാഷ് ബാക്ക് ആയിട്ട് മഹസാർ പറഞ്ഞിരിക്കുകയാണ്. ഇനി അതൊന്നും ഒന്ന് ഏച്ച് കെട്ടുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഒന്ന് തുന്നിപ്പിടിപ്പിച്ചാൽ ഒരുപക്ഷെ വലിയൊരു നീണ്ട ജീവിതത്തിന്റെ ഒരു സമസ്ത ഏടുകൾ അതിലൂടെ വന്നേക്കാം. ഒരു വിശാല ഹൃദയനാണ്, വിശാല ഹൃദയ എന്റെ നാക്കത്തെ കുഴയും കേട്ടോ. ഒരു കുഴപ്പമില്ല, വിശാല ഹൃദയനാണ്. ആരോടും അസൂയോ ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ നന്മ മാത്രമേ അദ്ദേഹത്തിന് അറിയാവൂ. സത്യം പറയാണ്, ഒരാൾ വളരുന്നതിൽ അസൂയയില്ല. അല്ലെങ്കിൽ ഒരാൾ അപ്പോൾ സാറ് പറയും അതാണ് അയാളുടെ വിധി എന്നുള്ള മനസ്സിൽ പറയാം. അതങ്ങനെ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ അപ്പോൾ ആദ്യം ഞാൻ അഭിനയിച്ചില്ല. അപ്പോഴും ഞാൻ ജോലിയിൽ തന്നെയായിരുന്നു കൽക്കട്ടയിൽ. തിരിച്ച് പിന്നെ വന്നു കഴിഞ്ഞ് മദ്രാസിൽ വന്നപ്പോൾ ഞാൻ പതുക്കെ മസാറ അവിടെ മസാറുണ്ടല്ലോ അപ്പോൾ കാണുകയും ഇടപെടുകയും ചെയ്തു. അപ്പോൾ സാർ ഉമാ സ്റ്റുഡിയോ തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അഭിനയിക്കാൻ വന്നത്. ആദ്യം ചേട്ടാ, എനിക്കിപ്പോൾ മൽസാർ പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട ഏടൊരു പക്ഷേ താങ്കളിപ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു പക്ഷേ താങ്കളെ കണ്ണ് നനയാനും ഒന്ന് വേണമെങ്കിൽ നാവൊന്ന് ഇടറാനും ഒക്കെ കാരണം എന്നുള്ള അദ്ദേഹം ഉദ്ദേശിച്ചത് താങ്കളുടെ ഹരിദ്വാർ യാത്രയാണ്. അതിപ്പോ ഒളിച്ചുകൂട്ടം ആയിരുന്നു അത്. അല്ല, എന്റെ എന്നെ എന്നില് ഒരു ആത്മീയുണ്ട്. അതിങ്ങനെ ഇടയ്ക്ക് വന്ന് തേട്ടു. അത് പക്ഷെ അങ്ങനെ ബോംബെയിൽ ഞാൻ ഇന്ത്യൻ എക്സ്പ്രസിലാണ് ആദ്യമായിട്ട് ജോലി ചെയ്തത്. അപ്പൊ ബോംബെ ഇന്ത്യൻ എക്സ്പ്രസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അന്നിങ്ങനെ നന്നല്ല, അച്ഛൻ 100 രൂപ അയക്കും. അപ്പൊ ജോലി കിട്ടിയപ്പോ പിന്നെ അയക്കണ്ടെന്നു. അന്ന് 100 രൂപ വലിയ പൈസയാണ്. അപ്പം ഞാൻ അവിടെ ഈ ലോഡ്ജിനോടും ഗസ്റ്റ് ഹൗസിനാണ് പറയുക. ഞങ്ങൾ 4 പേര് കിടക്കുന്നു. അപ്പോൾ അവരൊക്കെ എനിക്കെപ്പോഴും ഭാഗ്യമുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാവും സ്വഭാവം. അങ്ങനെയാണ് തോന്നുന്നു, സ്വഭാവം കൊണ്ടാണോ എന്തോ അവരോട് വാടക ഉണ്ടാകും. അപ്പം ഞാൻ അവിടെ അവർ നമ്മുടെ താഴെ കിടന്നോളാം, താഴെ വിരിപ്പം വെച്ച് കിടക്കും. അപ്പം അങ്ങനെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ജോലി കിട്ടി. അപ്പോൾ അത് അന്ന് പിന്നെ 175 രൂപ ശമ്പളം. അപ്പോൾ അഡ്വർടൈസിങ്ങിലാണ് ജോലി. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇടയ്ക്ക് ഞാനിങ്ങനെ സാധാരണക്കാർ നമ്മൾ പോവുകയാണ്. അപ്പം ഈ ഒരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്, ഐ മേക്ക് എ റിയൽ മാൻ മേക്കിംഗ് എഡ്യൂക്കേഷൻ ബൈ സ്വാമി ചിന്മയാനന്ദ. അവിടെ കയറി. അപ്പം ഞാൻ മാൻ മേക്കിംഗ് എഡ്യൂക്കേഷൻ നമ്മളൊന്ന് മാതൃകാ പുരുഷനാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ ചിന്മയാശ്രമത്തിലേക്ക് പോയി. പോവുകയെന്ന് പറഞ്ഞ സ്ഥലത്താണ്. പക്ഷെ അവിടെ പോയി, അവിടെ ഈ പോകുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെ കൊലങ്ങന്മാരെ കൊണ്ട് കിട്ടിയിട പേടി. എനിക്കതൊക്കെ പേടിയാണേ, സന്യസിക്കാൻ പോകുന്ന പേടി. പേടിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ പേടിയാണ്. അവിടെ ചെന്നു ചെന്ന ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, ആ നിങ്ങൾ മലയാളിയല്ലേ? മൂപ്പർക്ക് നല്ലപോലെ അറിയാമല്ലോ ആരല്ലേ. അപ്പം നമ്മൾ മലയാളിയാണ്. അല്ല, അതുകൊണ്ട് അച്ഛൻ്റെ അമ്മയുടെ പെർമിഷൻ വേണം. നമ്മൾ ഐ എം ഓൾറെഡി 24 ഇയേഴ്സ് ഓഫ് ഏജ്. അവിടെ അതിൻ്റെ ആവശ്യമൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു വിട്ടു. ആദ്യം പഠിച്ചു സംസ്കൃതം. സംസ്കൃതം ഞാൻ എനിക്കോട് സംസ്കൃതം അറിയാമായിരുന്നു. എങ്ങനെ സംസ്കൃതം? സംസ്കൃതം ഒന്ന് നന്നായിട്ട് പറയൂ. നന്നായിട്ട് പറയില്ല, ശ്ലോകങ്ങളൊക്കെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അമ്മ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് എന്താണ് ഒരു ഒരു സംസ്കൃത ശ്ലോകത്തിൻ്റെ ഇത് പറഞ്ഞു. അങ്ങനെ അവിടെ കൂടി. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു അവസാനം. അവിടെ കൂടി. അവിടെ കൂടി അതൊരു എഡ്യൂക്കേഷൻ ആയിരുന്നു. അവിടെ ഞാൻ ഒരു 6 മാസം നിന്നുള്ളൂ. അതായത് ആസ് യൂഷ്വൽ. അപ്പോൾ ഇങ്ങനെ ക്ലാസ്സിലൊക്കെ പോകണം. അപ്പോൾ വേറെ എക്സ്ട്രാ പേരുടെ ക്ലാസ്. അപ്പോൾ നമുക്കൊരു ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മുറിയിൽ ഒരു സ്റ്റൂളും ശങ്കരാചാര്യരുടെ വിവേക ചൂടാമണി എന്നൊരു പുസ്തകമുണ്ട്, ലൈക്ക് ബൈബിൾ ഓർ ഗീത. അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെ ഞങ്ങളുടെ 14 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഞാനൊക്കെ ജൂനിയർ സ്റ്റുഡൻസ് ഉണ്ട് മൂന്ന് പേര്. അപ്പം 4:30 എണീക്കണം എന്നൊക്കെയാണ്. ഇപ്പോൾ ഇവരെല്ലാം കിടന്നുറങ്ങുകയും പ്ലേ ബോയ് വായിക്കുകയും ഒക്കെ ചെയ്യാൻ സമയം. അപ്പം ഞാനൊക്കെ തന്നെ ഐഡിൻ ഡൈലൂട്ട് മൈ കോൺസെൻട്രേഷൻ. അപ്പം അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ശങ്കരാചാര്യരുടെ ഇതൊക്കെ വായിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അതിനകത്തൊരു ലൈനിൽ എഴുതിയിരുന്നു, ഒരു അമ്മ നമ്മളെ 10 മാസം ചുവന്ന് പ്രസവിക്കുന്ന അമ്മയ്ക്ക് നമ്മൾ കാരണം എന്തെങ്കിലും ദുഃഖം ഉണ്ടായാൽ, കണ്ണുനീര് വന്നാൽ, 7 ജന്മം എടുത്താൽ പോലും അതിൻ്റെ പാപം തീരില്ല എന്നൊരു വാക്ക്. അത് കയറി മനസ്സിലായി. മൈ തോട്ട്സ് വെൻ്റ് ടു മൈ മദർ. അപ്പം ഞാൻ ഇങ്ങനെ പിറ്റേ ദിവസത്തെ ക്ലാസ്സിൽ വന്നപ്പോഴത്തേക്ക് ഇവരൊക്കെ വലിയ ഗുരുക്കന്മാരല്ലേ, മാധവൻ കമ്മിയായിരുന്നു വെച്ചു അദ്ദേഹം. അപ്പം ഞാൻ പോയ മാധവൻ എന്തായാലും പോയി അച്ഛൻ്റെ അമ്മയുടെ അഡ്മിഷൻ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതി, ആരാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പതുക്കെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ചിന്മയാനന്ദക്ക് മനസ്സിലായി, അതായത് ഇടറി തുടങ്ങിയത്. അതാണ് പിന്നീട് എനിക്ക് തോന്നുന്നു നമ്മുടെ ശ്രീനിവാസൻ ഒരു സിനിമയാക്കി ചിന്താവിഷ്ടിയ ശ്യാമള. അല്ലേ, അങ്ങനെ താങ്കളുടെ ജീവിതത്തിൽ ഒരുപാട്
ഈടുകൾ പല ആൾക്കാരും കടകൊണ്ടിട്ടുണ്ട്. വിവാഹിതരെ മേനോൻ പറഞ്ഞിടത്ത് അങ്ങനെ ബാലേന്ദ്ര മേനോൻ ഞാൻ കല്യാണം കഴിച്ചത് എന്നെക്കാളും പൈസ ഉള്ളൊരു വീട്ടിലെ പെണ്ണ് നാച്ചുറലി എല്ലാ അച്ഛനും അങ്ങനെ ആലോചിക്കാതിരിക്കാം. പെണ്ണു പോലും കാണാൻ ഞാൻ പോയില്ല. പെണ്ണ് കണ്ട കല്യാണം കഴിക്കില്ലായിരുന്നിരിക്കും ചിലപ്പോൾ. പക്ഷേ എന്തെങ്കിലും ആവട്ടെ, അവരെ തൃശ്ശൂരിലെ ഒരു വലിയ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു. അത് പറയാം, അത് പറയാത്തൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവരെ ഞാൻ കല്യാണം കഴിച്ചു. അവരുടെ അപ്പോൾ ഈ യൂണിയൻ ലീഡേഴ്സൊക്കെ ആയിട്ട് മീറ്റ് ചെയ്ത ഷി വാസ് എ സ്ട്രോങ് ലേഡി. യൂണിയൻ ലീഡേഴ്സ് കരുണാകരനും അച്യുതാനനും ഒക്കെയാണ് അന്നത്തെ കാലത്ത്. അപ്പം അങ്ങനെയാണ് അവർ ഞാൻ പറയുകയാണ്. അപ്പം ഞാൻ കല്യാണം കഴിച്ചു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ അഡ്വർടൈസിങ് എല്ലാം കഴിഞ്ഞ് ബാംഗ്ലൂർ ഞാൻ എനിക്ക് സിനിമയ്ക്ക് ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു. സിനിമയിൽ അഭിനയിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് എനിക്കൊരു ഡൈവോഴ്സ് നോട്ടീസ് അയച്ചു. അത് സിനിമയ്ക്ക് അഭിനയിക്കാൻ പോയി തിരിച്ചു വരുമ്പോൾ ഡൈവോഴ്സ് നോട്ടീസ് കിടപ്പുണ്ട്. അവിടെ കിടപ്പുണ്ട്, വീട്ടിൽ കിടക്കുന്നു. വീട്ടിൽ ട്രാൻഡത്തോടെ പോകും. അപ്പോൾ അച്ഛനടുത്ത് ഇങ്ങനെ ഞാൻ മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഐറണി ഓഫ് ഇറ്റ് ആൻഡ് ദ ഫേറ്റ്, എൻ്റെ മകൻ അവനിപ്പോൾ ഇന്ന് സിനിമ ഡയറക്ടറാണ്. എയർലിഫ്റ്റ് എന്നുള്ള സിനിമ അക്ഷയകുമാറിനെ വെച്ച് ചെയ്ത് രാജാകൃഷ്ണൻ മേനോൻ. അപ്പോൾ അത് അപ്പോൾ ആലോചിച്ചു വന്ന സിനിമ അത് താങ്കൾ മകനിലൂടെ അവന് പകരം വെച്ചിരിക്കും അവൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഗതി. ഐ ഫെൽറ്റ് വെരി പ്രൗഡ്, കാരണം അവനത് ചെയ്തതല്ലേ. അതിലാവും ഭയങ്കര മിടുക്കനായിട്ട് അവർ വാശിക്ക് ചെയ്തതല്ലേ. ഇപ്പം എനിക്ക് എൻ്റെ വൈഫ് പറയാൻ എന്താ പറഞ്ഞത് നിൽക്കാന്നറിയണം. അല്ല, പത്ത് ഇരുപത് വർഷം കഴിഞ്ഞു, 30 വർഷമായി ഡിവോഴ്സായിട്ട് ആയി കാണണം. യെസ്. പക്ഷെ താങ്കൾക്ക് ഞാൻ ഒരു ഒറ്റയാൻ്റെ ഒരു മനസ്സുണ്ടോ താങ്കളുടെ ഉള്ളിൽ? ഉണ്ട്, ഉണ്ടല്ലേ. അല്ല, എനിക്ക് ഞാൻ എൻ്റെ ഒരു സ്വഭാവം വെച്ചാൽ ഞാൻ ഐ തിങ്ക് സ്ട്രേറ്റ്. മാത്രമല്ല, ഞാൻ ഒരു കാര്യം രണ്ട് പ്രാവശ്യം ആലോചിക്കും തന്നെത്താനെ. ഇത് വേണോ, ഇത് വേണ്ടോ, ഇത് വേണോ വേണ്ടോ എന്ന് ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ശരിയാണെന്ന് എനിക്കെടുത്തത്. അത് പലപ്പോഴും ശരിയായിരിക്കാം. ഞാൻ പിന്നെ വേറൊരു സംഭവമുണ്ട്. നമ്മുടെ ഞാൻ ഈ ജ്യോതിഷത്തിലൊക്കെ വളരെ വിശ്വസിക്കുന്നത്. അന്ന് മാത്രമല്ല, ഞാൻ ഇന്ത്യൻ എക്സ്പ്രസ് ഇരിക്കുമ്പോഴാണ് സ്റ്റാർസ് ഫോർട്ടൽ അതിൽ പീറ്റർ വിഡാൽ എന്ന് പറഞ്ഞു, നൗ ഇറ്റ്സ് എ സിൻഡിക്കേറ്റഡ് കോളം. ഞാൻ പറയുമ്പോൾ അന്ന് അയാൾ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പം അതിൽ ഈ കാപ്രി അമ്മ കാപ്രിക്കോൺ, അപ്പോൾ കാപ്രിക്കോൺ ഞാൻ വായിക്കും, എന്ത് ദിവസവും വായിക്കും. അതിൽ ഒരു ലൈനെങ്കിലും എൻ്റെ അന്നത്തെ ജീവിതത്തിലെ മനുഷ്യന്മാരെ നശിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാധനം അത് വായിക്കുകയും ഞാൻ ഇന്ന് വായിക്കും. ഇന്ന് വായിക്കും, കാരണം സാധാരണ ശീലമായിപ്പോയി. അല്ല, രാവിലെ അത് ഭാരഫലം. അപ്പം അതിൽ ഇന്ന് ഡോണ്ട് ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഐ വോണ്ട് മേക്ക് എനി മിസ്റ്റേക്ക്. ടുഡേ യു ആർ ഗോയിങ് ടു ഫൈറ്റ് വിത്ത് യുവർ സ്പീക്കർ ആൻഡ് യുവർ വൈഫ് എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് വഴക്കുണ്ടാക്കി. അതെ അതെ, അങ്ങനെ അത് വിശ്വാസം. അവിടെ വിശ്വാസം, അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അപ്പം ഇത് വിശ്വാസമാണ് എൻ്റെ. പറഞ്ഞിട്ട് ഞാൻ ഒന്ന് ഒരുപക്ഷെ താങ്കളിത് പറഞ്ഞുകൊണ്ട് പറയുകയാണ്, ഭാര്യ ഒരു ഓണ്ടർപ്രണറായിരുന്നു, ഓണ്ടർപ്രണറാണ്, ബാംഗ്ലൂര് വലിയ സമ്പന്നമായൊരു ഭൗതിക സാഹചര്യം, അവിടെ താങ്കൾ വന്നു പെട്ടു. താങ്കൾ ഒരുപക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കുടുംബം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു മാനസിക ബന്ധം താങ്കൾക്ക്? ഞാൻ ഈയിടെ ഇപ്പം മകൻ മിടുക്കനായപ്പോൾ ഞാനൊന്ന് ആലോചിച്ചത്, കാരണം അവനെ വാശിക്കും എൻ്റെ അലയിൽ തന്നെ അതങ്ങനെ തന്നെ പോയല്ലോ. അത് തന്നെ എൻ്റെ ഒരു ഹാപ്പി കണ്ടന്റ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, അപ്പം ഞാനും അവരും ഉണ്ടായിരുന്നെങ്കിൽ എന്തൊരു രസമായിരുന്നേനെ, വൈ നോട്ട് വി മേക്ക് ഇറ്റ് അപ്പ് എന്നൊക്കെ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു. പിന്നെ അതൊക്കെ ഷീ ഓൺലി സെൻഡ് എ ഡൈവോഴ്സ് നോട്ടീസ്, ഐ ഡിഡ്ന്റ്. എനിക്കങ്ങനെ ആ വാക്കേ എൻ്റെ ഇതിലില്ല. അതെ, കാരണം ഞാൻ എനിക്ക് അത് മാത്രമല്ല ഒപ്പിട്ട് കൊടുത്തൊന്നുമില്ല. ഞാൻ അത് അന്വേഷിച്ച് തൃശ്ശൂർ പോയപ്പോൾ അവർ ദ പവർഫുൾ പീപ്പിൾ, അവർക്ക് അഡ്വക്കേറ്റ് ഉണ്ടെങ്കിൽ ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞു. കാരണം അത് ചിന്തിക്കാൻ കൂടെ വേണ്ടെന്ന്. എന്നാൽ അത്ര പവർഫുള്ളായിരുന്നു അവരൊക്കെ, രണ്ട് മൂന്ന് കാറും ആനയും പൂനെയൊക്കെ ആയിട്ട്. അപ്പം എനിക്കൊരു മനസ്സമാനം എന്താ, അമ്മയും അച്ഛനും പറഞ്ഞു ഞാൻ കേട്ടു എന്നുള്ളതാണ്. അപ്പം അല്ല മാധവൻ ചേട്ടാ, ഇപ്പൊ താങ്കൾ പറഞ്ഞു, ഇപ്പൊ താങ്കൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ 80-ന്റെ നിറവിൽ നിൽക്കുന്നു. ഒരുപക്ഷെ ഇപ്പോഴാണ് മത്സാർ പറഞ്ഞതുപോലെ പലപ്പോഴും തിരിഞ്ഞു നോക്കാൻ താങ്കളെ പ്രേരിപ്പിക്കുന്ന ഘടകം. ഈ കുടുംബം താങ്കളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ, മകൻ, മകള്, ഭാര്യ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു മനോഹരമായ ഒരു കുടുംബം താങ്കളിപ്പോൾ ഉണ്ടാകില്ലായിരുന്നു. അവിടെയാണ് ഇപ്പം നമുക്ക് അത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. തലയിലെഴുത്തെന്നൊക്കെ താങ്കളതിൽ അല്ല, അത് ഐ ഷുഡ് ഇറ്റ് ഈസ് മൈ മിസ്റ്റേക്ക്. താങ്കൾ ദുഃഖിക്കുന്നുണ്ട്? ഉണ്ട്. അത് വലിയ മിസ്സിംഗ് ആണ് ജീവിതത്തിൽ. ഇനിയിപ്പോൾ അത് റാപ്രോച്ച്മെന്റ് ഒക്കെ സാധ്യമാണോ? പക്ഷെ താങ്കളുടെ ഏറ്റവും പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, താങ്കൾ വളരെ അടുത്ത സുഹൃത്തുക്കളൊരാൾ എന്നോട് പറഞ്ഞു വെച്ചാല് താങ്കൾ എവിടെ എത്തുന്നു അവിടെ താങ്കളുടെ സ്വർഗരാണ്, താങ്കൾ അവിടെ അങ്ങ് കൂടും. അതാണ്
വളരെ ഈസിയായിട്ട്. അതാണ് ടി പിയുടെ സ്വഭാവം. ഐ മേക്ക് ഫ്രണ്ട്സ് ഈസിലി. അതെ. പിന്നെ എവിടെ നിന്ന് വന്നു എന്നുള്ളത് താങ്കൾ ചിന്തിക്കുന്നില്ല. നല്ല ആരോഗ്യമുള്ള സമയത്ത് ഒരു ലൊക്കേഷനിൽ നിന്ന് വേറെ ലൊക്കേഷനിലേക്ക് പറന്ന് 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 വിരാജിച്ചു. പക്ഷെ പ്രായം നമ്മളെ കയറി പിടിക്കുന്നുണ്ടെന്നുള്ള ധാരണ വൈകിയാണെങ്കിലും മാധവൻ ചേട്ടന് മനസ്സിലായി. ഇന്ന് ഞാൻ ആ പ്രായത്തിനെ പറ്റി അങ്ങനെ ഇപ്പൊ ഞാൻ തിരിക്കുന്ന എങ്ങനെയാണ് അപ്പോഴേ പെട്ടെന്ന് ഇതങ്ങനെയല്ലെന്ന് വയസ്സ് 80 ഇനി എന്തോന്നുള്ളൊരു മട്ടാണ് ഇപ്പോഴത്തെ എന്ത് 80 വയസ്സ് യു ആർ ഹാപ്പി യു ആർ കണ്ടന്റഡ് യു ഗോട്ട് വാട്ട് യു വാണ്ടഡ് ബിക്കോസ് ദോ ഇറ്റ് ഈസ് ലേറ്റ് അറ്റ് 40 ഐ വാസ് വെരി ഹാപ്പി ഞാൻ അന്ന് കാലത്ത് എല്ലാ വേഷം എടുക്കുന്നു പറഞ്ഞുകൊണ്ട് ഒരു ഒരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രാഹ്മണൻ്റെ വേഷം എടുക്കാൻ 3 പേരുണ്ടെങ്കിൽ എന്നെ എടുക്കും പിന്നെ കൊട്ടേഷനാണ് മനസ്സിലായില്ലേ ബ്രാഹ്മണൻ്റെ മുസ്ലിമിൻ്റെ വേഷം രഞ്ജി പണിക്കർ എൻ്റെ പണി വേഷപ്പകർച്ചയുള്ള നടൻ എന്ന് പറഞ്ഞു പത്രത്തിലെ സേട്ടുമായിട്ട് അഭിനയിക്കുമ്പോൾ അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന അവാർഡ്സ് രഞ്ജി പണിക്കർ എഴുതുന്ന വലിയ എഴുത്തുകാരും സിനിമയുടെ താങ്കളുടെ വേഷങ്ങളിൽ നല്ലൊരു ശതമാനവും അനശ്വരമായ വേഷങ്ങളാണ് ആർക്കും മറക്കാൻ പറ്റാത്ത നല്ല വേഷങ്ങൾ നല്ല വേഷങ്ങൾ ഒരുപാട് നല്ല വേഷങ്ങൾ ഈ ഹരിദ്വാറില് താങ്കൾ ഈ പറഞ്ഞ പോലെ മധുസാറ് പറഞ്ഞ പോലെ അല്പം ഈ പറഞ്ഞ ഒരു സന്യാസത്തിന്റെ ഒരു ഒരു രോഗം വന്ന് കിടക്കുന്നുണ്ട് ആ രോഗത്തിന്റെ ഭാഗമായി താങ്കൾ പോയി അയ്യപ്പം കോവിലെത്തി സംതൃപ്തമായി ജീവിച്ചുകൊണ്ട് ഞാനെല്ലാം എത്രയും ചെയ്ത് കഴിഞ്ഞല്ലോ 80 വയസ്സോ ഇനി എന്താണുള്ളത് നമുക്ക് എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്ക് ജീവിക്കാമെന്നും പറഞ്ഞിട്ട് പോയതാണ് അവൻ ചിന്തയായിരുന്നു കാരണം 80 കഴിയും പിടവിക്ക് വേണ്ടി പ്രേംജിയെ വിളിച്ചോണ്ടെന്ന് അഭിനയിപ്പിച്ചിട്ടില്ലേ സോ ദാറ്റ്സ് അവന്റെ സിനിമ നിർത്തി തിരിച്ചു വരാൻ വേണ്ടി പോയതല്ല അങ്ങ് പോവുക അത്രേ ഉള്ളൂ പറ്റുവാണെങ്കിൽ വരും പറ്റില്ല അവിടെ തന്നെ നമുക്ക് അവിടെ താങ്കൾ സന്തുഷ്ടനായിരുന്നു ആയിരുന്നു തീർച്ചയായിട്ടും പക്ഷെ അപ്പോഴാണ് താങ്കൾക്ക് ഇത് വന്നത് അല്ല അപ്പോഴെന്താ വെച്ചാൽ കട്ടിലി കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ ദൈവത്തിനെ ചീത്തോടുന്നു ഞാൻ പറഞ്ഞു ഒന്നുകിൽ എന്നെ രക്ഷിക്കുക അല്ലെങ്കിൽ ശിക്ഷിക്കുക എന്ന് പറഞ്ഞു ഞാൻ നന്നായിട്ട് കൊടുത്തു അപ്പൊ കട്ടിലിന് താഴെ വീണു ആ കൊടുക്കലിൽ തിരിച്ചു മൂപ്പർ വന്നു അപ്പൊ ഞാൻ എന്ത് ചെയ്തു അപ്പൊ ഞാൻ നോക്കിയപ്പം ഞാൻ വിചാരിച്ചു മറ്റേ ഇതാണെന്ന് ഓട്ടിക്കോട്ടെ അല്ല മറ്റേ ഇത് വിചാരിച്ചു ഞാൻ കയ്യാനൊക്കെ കയ്യാനുണ്ട് അപ്പൊ ഞാൻ അവിടെ കിടന്ന് ഓടി വിളിച്ചപ്പോഴത്തേക്കും ബാക്കി താഴത്തെ ആളുണ്ടായിരുന്നു അവര് തൂക്കി തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി അപ്പൊ ഐ തിങ്ക് മെഡിസിൻ ഉണ്ടാവും അങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്നു ഹോസ്പിറ്റലിൽ കിടന്നപ്പോ നാച്ചുറലി ആരോ പറഞ്ഞ് ഫിലിം സ്റ്റാർ എന്ന് പറഞ്ഞപ്പോഴത്തെ അവിടെ ഉള്ളവർക്ക് മെല്ലിയത് അവിടെ കാണുമല്ലോ മലയാളി ഇൻഡസ്ട്രീസും കാര്യങ്ങളും അപ്പൊ അങ്ങനെ ഐ വാസ് വെരിമച്ച് അപ്പൊ ഒരു ദിവസം ഞാന് മലയാള മനോരമയെന്ന് മറ്റേ അവിടുത്തെ ഡൽഹിയിലെ വിജയമോഹൻ എന്നെ വിളിച്ചു പറഞ്ഞു ചേട്ടാ ഞാനെല്ലാം അറിഞ്ഞു ചേട്ടൻ്റെ അവിടെയുള്ള ബില്ലൊക്കെ സെറ്റിൽ ചെയ്ത് ഞാൻ രാവിലെ തന്നെ ട്രിവാൻഡ്രത്ത് എത്തിക്കട്ടോ നാളെ രാവിലെ എത്തിക്കാം ഇപ്പം ആളയക്കാം കാളയക്കും അപ്പം ഞാൻ പറഞ്ഞു രാവിലെ 7 മണിയല്ലേടും ഒരു 8 ആവട്ടെ 8 മണിയായപ്പോഴത്തേക്കും എൻ്റെ ഒരു കസിൻ മാരി ടു അവിടെ ഹരിദ്വാറിൽ അവിടെ തന്നെ അവന് ഫാക്ടറി ഇതൊക്കെ ഉള്ളൊരു അവൻ എന്നെ വന്ന് കണ്ടു മണിയെങ്കിൽ ഗോയിങ് ഉണ്ട് ടുമാറോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമേ വന്നു അപ്പം ഞാൻ വെച്ചാൽ ഇവൻ്റെ ഇവനൊരു ജോലി ഉത്സവം ഉണ്ട് ഡെയിലി അവൻ തിയേറ്ററോ അവിടെ എല്ലാം ഉണ്ടോ അല്ലേ അതായിരിക്കും ഉദ്ദേശം എന്ന് പറഞ്ഞു ഞാൻ ഒരു ദിവസം അവിടെ താമസിച്ചു അപ്പോൾ വാട്ട് ഹാപ്പൻഡ് വാസ് ഇവൻ പറഞ്ഞിട്ട് എൻ്റെ ബ്രദറും സിസ്റ്ററും എല്ലാം കൂടെ ആരുമില്ല എന്ന് പറഞ്ഞില്ലേ അമേരിക്കയിലുള്ള ബ്രദറും എൻ്റെ പൂനെയിലുള്ള സിസ്റ്ററും എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു അങ്ങനെ ദേ ടുക്ക് മീ റൈ സ്ട്രേറ്റ് ടു ത്രിവേണി ഹോസ്പിറ്റൽ ഇൻ പക്ഷേ മാധവൻ ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ താങ്കൾക്ക് കുടുംബമോ സഹോദരന്മാരോ സഹോദരിമാരോ മക്കളോ ഭാര്യ ഒന്നും ചിന്തയുണ്ടായിരുന്നില്ല ഒരു കാലഘട്ടം താങ്കൾ താങ്കളുടെ ഗതിയിലേക്ക് പോകുന്നുണ്ട് പക്ഷെ താങ്കൾക്കൊരു താങ്കൾക്കൊരു ഒരു പക്ഷേ അല്ല എനിക്കൊരു എയിം ഉണ്ടായിരുന്നു എനിക്ക് ടോപ്പിൽ വരണം സിനിമയിലാണെങ്കിലും സിനിമ അത് വരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞാൽ ദെൻ ഐ വോണ്ടഡ് ടു ഹെൽപ്പ് അതേഴ്സ് പക്ഷെ ഈ സിനിമയിൽ ടോപ്പിൽ വരാന്ന് പറഞ്ഞാൽ എൻ്റെ ടോപ്പ് ഇതേ ഉള്ളൂ ക്യാരക്ടർ ആർട്ടിസ്റ്റ് അല്ലേ അപ്പൊ ഞാൻ ഏത് വേഷവും എടുത്തു കഴിഞ്ഞു ഒരുമാതിരിപ്പെട്ടവരുടെയൊക്കെ അന്ന് തന്നെ അപ്പൊ തന്നെ ഒരു പറഞ്ഞാൽ മതി 100 സിനിമയൊക്കെ ചെയ്ത ഒരു കൊല്ലമൊക്കെ ഉണ്ട് അന്ന് ടി വി ഒന്നും ഇല്ലല്ലോ അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ട് സാർ അപ്പൊ ഈ എല്ലാ ഡയറക്ടേഴ്സിനും എന്നെ ഇഷ്ടമായിരുന്നു അല്ല താങ്കൾ ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റില്ല താങ്കൾ അത്രത്തോളം നല്ല ആരാ പറഞ്ഞു ഏത് സ്ഥലത്തും ഏത് കമ്പനിയിലും സന്തോഷത്തോടെ ചേരുന്നതാണ് അതെ ഞാൻ വേണമെങ്കിൽ വൈകുന്നേരം സായങ്കാലങ്ങളിലൊക്കെ 2-3 പാട്ടൊക്കെ നീട്ടിപ്പാഴിയിട്ട് വേണമെങ്കിൽ താങ്കൾ ആ കാലമൊക്കെ ഓർമ്മയുണ്ടോ മോഹൻ ചേട്ടാ ഓർമ്മിക്കാൻ നല്ല രസമാണ് രസമല്ലേ പിന്നെ അത് ഞാൻ
എൻ്റെ ഞാൻ ആദ്യമായിട്ട് ബോംബെ പോകുമ്പം എൻ്റെ അമ്മ എനിക്കൊരു പുസ്തകം കയ്യിൽ തന്നു. അത് ഹൗ ടു വിൻ ഫ്രണ്ട്സ് ആൻഡ് ഇൻഫ്ലുവൻസ് പീപ്പിൾ ബൈ ഡെയ്ൽ കാർണിഗി. അപ്പം അതപ്പോൾ നോക്കിയപ്പോൾ അച്ഛനും അമ്മയ്ക്ക് കൊടുത്ത ഗിഫ്റ്റാണ്, അതെനിക്ക് തന്നു. അതിനകത്ത് എന്ത് ഹൗ ടു മേക്ക് ഫ്രണ്ട്സ് മനസ്സിലായില്ലേ? അതെന്റെ അത് ഞാൻ ഐ ഓൾവേസ് ട്രൈ ടു മേക്ക് ഫ്രണ്ട്സ്. എന്നോട് താങ്കളുടെ സുഹൃത്തുക്കൾ പറഞ്ഞു താങ്കളുടെ കൂടെ വൈകുന്നേരം ചേർന്ന സമയം പോകില്ല. താങ്കൾ പാട്ട് പാടുവരുന്നുണ്ടോ? നന്നായി പാടുവരുന്നുണ്ടോ? പാടുവരുന്നു. പഴയ കമ്പനികളുടെ ഓർമ്മയ്ക്ക് നമുക്ക് അവരെ ഒന്ന് തൊട്ടുണർത്താൻ വേണ്ടി ഒരു പാട്ട് പാടിയാലോ? നമുക്ക് ചെറുതായി ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുത്താലോ? സിനിമ പാട്ടുകളാണ്, ബൈക്കെടുക്ക്, ഇഷ്ടമുള്ള പാട്ട് ഇതാ പാടാവുന്ന പാട്ട്. ഇത് പാട്ട് കോമ്പറ്റീഷൻ അല്ലാത്തതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അതൊരു കഥ പറഞ്ഞുകൊണ്ട് പാടാം. അമേരിക്കയിൽ സിദ്ദിഖ് ലാബ് ടീമിൻ്റെ കൂടെ ഞാനും പോയിരുന്നു. അപ്പം എൻ്റെ ജോലി, അപ്പം സിദ്ദിഖ് സാറ് അനൗൺസ് ചെയ്ത മലയാള സിനിമയുടെ കാരണം അതെനിക്ക് വാക്കുവെക്കുമ്പോഴേ വിഷമം. നല്ല സാറല്ലേ പറഞ്ഞോട്ടെന്ന് ചോദിച്ചാൽ നമുക്ക് എത്ര പ്രായമാണെന്ന് നമ്മൾ സമ്മതിക്കാതെ. അപ്പം അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം പാടിയ പാട്ട് ദാസേട്ടൻ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ച പാട്ടാണ് ഉണ്ണികളെ കഥ പറയാം. അപ്പം അത് പാടിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും കൈ കഴിച്ചു, പാടി കഴിച്ചു സന്തോഷമായിട്ട് വന്ന്. അത് ഒരു നാല് പ്രോഗ്രാം, അഞ്ചാമത്തെ പ്രോഗ്രാം ഫ്ലവേഴ്സ് ചെന്നപ്പം ഞാൻ പാടിക്കഴിഞ്ഞപ്പം ഒരു ലേഡി കയറി ഇതിനകത്തു നമ്മുടെ മേക്കപ്പ് റൂമിൽ, ഗ്രീൻ റൂമിൽ, അവിടെ ഉള്ളവർ പറഞ്ഞല്ലോ ലേഡി കയറ്റില്ല. നമ്മൾ ഞാൻ നോക്കിയപ്പം പ്രവേശിച്ചി അവിടെ മാളിക നിങ്ങൾക്കറിയില്ല തന്നാരാണ് ഏതാ അവരുടെ മുമ്പിൽ വെച്ചാണ് ഈ സ്റ്റേറ്റ് അവാർഡ് പാട്ട് പാടിച്ചത്. ചെങ്കൂറ്റ എന്തായാലും പ്രഭച്ചേച്ചിയുടെ മുമ്പ് ചോദിച്ചാൽ ആ സാഹസം കാണിക്കാമെങ്കിൽ ഞങ്ങളെപ്പോലുള്ള പാവങ്ങളുടെ മുമ്പ് വെച്ചാൽ സാഹസം കാണിക്കാം. അപ്പൊ ശരി, റെഡി. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൽ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, എങ്ങോ പറന്നു തീരെ നിങ്ങളെ ഒരു കഥ പറയാം, പുല്ലാങ്കുഴലിൻ കഥ പറയാം. കുഞ്ഞും മണിത്തന്നലും തരും, കുഞ്ഞും മകൈമാറിയും വേനൽ കുരുന്നിൻ്റെ തൂവലാൽ തൂവാലകൾ തുന്നിയും. ഒരു കുഴപ്പമില്ല. എത്രയോ വർഷത്തിന് ശേഷം ശ്രീ ടി പി മാധവൻ നമ്മുടെ കുഞ്ഞം പറഞ്ഞ അല്പം ഒരു തല്ലിപ്പൊളിയായി തുടങ്ങിയ. മോഹൻചേട്ടൻ ഈ പറഞ്ഞ പോലെ ഇപ്പം ആരെ പറഞ്ഞ പോലെ ഒരു വിശ്രമത്തിലാണ് താങ്കള്. പക്ഷേ താങ്കളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഇൻഡസ്ട്രി ഉണ്ട്. ഒരുപാട് ഞാൻ ഒരാളെ കൊണ്ടുവരാം. ഏറ്റവും ഇടയ്ക്ക് സങ്കടം തോന്നിയ കാര്യം ഒന്ന്, അദ്ദേഹം ഹരിദ്വാറിൽ പോയി കിട്ട അസുഖം വന്നപ്പോൾ അവിടെ അദ്ദേഹം ശരിക്കും ഒരു സന്യാസത്തിന് പോയെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ശരിക്കും അങ്ങോട്ടങ്ങ് പോവുക എന്നുള്ളതായിരുന്നു പുള്ളിയുടെ ഉദ്ദേശം. പക്ഷേ ദൈവം തിരിച്ച് അദ്ദേഹത്തിനെ വിളിച്ച് തിരിച്ച് കേരളത്തിലേക്ക് അദ്ദേഹത്തിന് എത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ പത്തനാപുരം ഗാന്ധി ഭവനിലാണ് ഇപ്പോൾ താമസമെങ്കിൽ കൂടിയും ശരിക്കും മാധവേട്ടന് തിരുവനന്തപുരത്ത് വന്ന് താമസിച്ച് തിരുവനന്തപുരത്ത് ഇതുപോലെ എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടാമായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഇഷ്ടമല്ലേ നടക്കത്തുള്ളൂ. എന്തായാലും എനിക്ക് മാധവേട്ടനൊരു ചോദ്യം ഇപ്പോഴും ചോദിക്കാനുണ്ട്. ഈ പത്തനാപുരത്ത് ഒത്തിരി ആൾക്കാരും കുടുംബങ്ങളും സുഹൃത്തുക്കളും ഒക്കെ ഇപ്പോൾ കൂടെ ഉണ്ട്. പക്ഷേ എന്ത് വേണ്ട, തിരുവനന്തപുരത്ത് വന്ന ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ എല്ലാവരും ഉണ്ടല്ലോ അവിടെ. മാധവേട്ടൻ ഇവിടെ തിരുവനന്തപുരത്ത് ജീവിച്ചുകൂടി, അതല്ലേ ഏറ്റവും നല്ലത്. സുരേഷിൻ്റെ ചോദ്യം കറക്റ്റാണ്. ഏറ്റവും ബേസിക് പ്രോബ്ലം, ഐ ഡോണ്ട് ഹാവ് എ പ്ലേസ് ടു ലിവ്. എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഏഴ് മുത്തശ്ശിമാരുണ്ട്, എല്ലാവരും 98-ാമത്തെ വയസ്സിൽ മരിച്ചു. ലോങ് ഹിസ്റ്ററിയുടെ എല്ലാം ഉള്ള കുടുംബമൊക്കെ തന്നെ ഒരുപാട് ഐ എസ് ആരുണ്ട്, ഐ പി എസ് ആരുണ്ട്, ഹോം സെക്രട്ടറി ഉണ്ട്, പിള്ള ജി കെ പിള്ള എൻ്റെ കസിനാണ്. അപ്പം അതൊക്കെ വേറെ കാര്യം. അവരെല്ലാവരും എന്നെ സ്നേഹിക്കുന്നതുകൊണ്ട് ഞാനും സ്നേഹിക്കുന്നു. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് കഴിയാനൊരു വീടില്ല, കയറി കിടക്കാനൊരു കൂരയില്ല. ആ അപ്പം ഞാൻ ആലോചിച്ചു എനിക്കാരോടും പോയി ഇത് കഴിക്കാനും അവതാപ്രായമൊന്നും അർത്ഥമില്ല. പിറന്നാൾ ഞാൻ ചില ക്ലബ്ബിലൊക്കെ ക്ലബ്ബ് ഐ എം എ മെമ്പർ ആയിരുന്നു ലോട്ടസ് ക്ലബ്ബ്. അപ്പം അങ്ങനെയൊക്കെ ചില ക്ലബ്ബുകളൊക്കെ അഫിലിയേഷൻ ഉണ്ട്, അവിടെയൊക്കെ 2000 രൂപ ഡെയിലി കൊടുക്കണം. ഇതെല്ലാം ഇങ്ങനെ നിന്ന് വേണമെങ്കിൽ ഞാൻ ഒന്നിൽ കാശുണ്ടായിരിക്കണം, കാശില്ലായിരിക്കണം. അപ്പം കാശില്ലെങ്കിൽ എന്താ
നേരെ ഇത് തന്നെ ബെസ്റ്റ് പണിയെന്ന് പറഞ്ഞാൽ ഞാൻ ഹരിദ്വാറിലേക്ക് പോയത്. അവിടെ ആരും അറിയത്തില്ലല്ലോ. അപ്പൊ അവിടെയാണെങ്കിൽ അയ്യപ്പ അയ്യപ്പ കോവിലടിക്കുമെന്ന് അവിടെ പൈസ വേണ്ട. ആ പൈസ വേണ്ട, അവിടെ ഒരു താമസിക്കുകയും ചെയ്യാം. പക്ഷെ ഞാൻ അവിടെ പോയി ഒരു 1000 രൂപ എടുത്ത് കൈ കൊടുത്തു. കാരണം നമ്മുടെ മലയാളിയല്ലേ അവിടെ ഒരു വിഷ്ണു വിഷ്ണു ചെറുപ്പക്കാരനാണ് നല്ല പയ്യന ട്രസ്റ്റി. അപ്പൊ അവിടെ അതിനു മുമ്പ് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞു ഇത്തവണ ഞാൻ വന്ന് ഒരു 6 മാസം താമസിക്കാൻ പോകണം എന്ന് പറഞ്ഞാണ് അവിടെ കയറിയത്. ഇപ്പൊ താങ്കൾ ഗാന്ധി ഭവന്റെ അവിടുത്തെ താമസക്കാരനാണ്, ഗാന്ധി ഭവന്റെ ചുമതലക്കാരൻ ഞാൻ കൊണ്ടു. മാധവൻ ചേട്ടാ നമസ്കാരം. മാധവൻ ചേട്ടൻ, ഗാന്ധി ഭവൻ വരുമ്പോഴുണ്ടായിരുന്ന രീതികളൊന്നും അല്ലല്ലോ ഇപ്പോഴുള്ള. വളരെ ക്ഷമയുണ്ട്, ഒരു സഹനശക്തിയുണ്ട്, നല്ല ആരോഗ്യമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരവസ്ഥയിൽ മാധവൻ ചേട്ടൻ വളരെ സന്തോഷവാനാണെന്ന് ഞാൻ കരുതുകയാണ്. മാധവൻ ചേട്ടൻ, കേരളം ഉപേക്ഷിച്ച് ഹരിദ്വാരി പോകാനാണല്ലോ ഇരുന്നത്. ഏതായാലും മാധവൻ ചേട്ടൻ ഇവിടെ വന്നത് നന്നായി. ഇപ്പം ധാരാളം ടെലി പ്രോഗ്രാമുകൾ വരുന്നുണ്ട്, പുതിയൊരു സിനിമ വന്നിട്ടുണ്ട്. ഇതൊക്കെ മാധവൻ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാക്കുന്നൊരവസ്ഥയാണെന്ന് തോന്നുന്നു അല്ലേ? പിന്നെ മാധവൻ ചേട്ടാ, ഇന്നേ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വയോജനങ്ങൾ ഒറ്റപ്പെട്ടു പോവുകയാണ്. കണ്ടല്ലോ, മാധവൻ ചേട്ടൻ വന്നതിന് ശേഷം തന്നെ ഓരോ ദിവസം 4, 5, 6 പേര് ഇവിടെ അഭയം തേടി എത്തുന്നുണ്ട്. സ്വന്തം മാതാപിതാക്കളെ പോലും ഉപേക്ഷിക്കുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ടാവുകയാണ്. ഇങ്ങനെ അങ്ങോട്ട് പോയാൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു സ്ഥിതി എങ്ങനെയാവും? ദൈവത്തിൻ്റെ സ്വന്തം നാടാണല്ലോ ഇത്. സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കളുടെ ഒരു നാടായാൽ ഇതിൻ്റെ സ്ഥിതി എന്താവും? ഇതിനെപ്പറ്റി മാധവൻ ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? മാധവൻ ചേട്ടൻ 2-3 കാര്യങ്ങൾ. ഒന്ന്, ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് ഹരിദ്വാറിലേക്ക് കടന്നത് ശരിയായോ? കടക്കാൻ പോയിട്ട് അവിടെ ദൈവമായിട്ട് കലഹമുണ്ടായി. ഒരുപക്ഷെ ബോധപൂർവ്വം നിങ്ങൾ ദൈവം കലഹിച്ചതല്ലേ നിങ്ങളുമായിട്ട് തിരിച്ചിങ്ങോട്ട് അയക്കാൻ വേണ്ടിയിട്ട്? അതൊക്കെ എല്ലാം പറഞ്ഞാൽ തന്നെ ഇപ്പോൾ ഇദ്ദേഹം സോമരാജ് സാറ്, അദ്ദേഹം ദൈവത്തിനെ പോലെയാണ്. ഞാൻ ദൈവമേ എന്ന് വിളിക്കുന്നു. കാരണം എന്താണെന്ന് അറിയാം? ഞാൻ അന്വേഷിച്ച് നടന്ന ഒരു ദൈവം ഇതാണ്. ഞാൻ അദ്ദേഹത്തിന് ഈ ഗാന്ധി ഭവനിൽ പോയിട്ടുണ്ട്. അവിടെ എനിക്കൊരു അവാർഡൊക്കെ തന്നു, ഞാൻ അവിടെ പരിപാടിക്ക് പോയി. ഓ ശരി. അപ്പം അതാണ് താങ്കൾ മനസ്സിലാക്കേണ്ടത്. ആ മനുഷ്യൻ എങ്ങനെയാണ് ഇത്രയും എല്ലാവരെയും കൂടെ കൊണ്ടുപോയിപ്പിച്ച് കൊണ്ടുവന്നു? അദ്ദേഹത്തിൻ്റെ ഹൃദയം മാത്രമാണ്. ആ ഒരു വല്ലാത്ത ഇതാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ താങ്കളുടെ മാനസിക സ്ഥിതി കുറച്ചും കൂടി പോസിറ്റീവായി അവിടെ? പോസിറ്റീവായി, എക്സാക്ട്ലി. ഞാനവിടെ കുറച്ച് മുൻഷുണ്ടിക്കാരനും ദേഷ്യക്കാരനും ഒരു ചാട്ടക്കാരനൊക്കെ ആയിരുന്നു. മുൻഷുണ്ടി എൻ്റെ ശബ്ദം, ഞാൻ ഈ പട്ടാളത്തിൽ ചേർന്നത് ഒരു കൊല്ലം പട്ടാളത്തിൽ ചേർന്ന് കയ്യൊടിഞ്ഞില്ലായിരുന്നെങ്കിൽ താങ്കൾ വലിയൊരു പട്ടാളക്കാരനായി. അപ്പൊ ഞാനെന്താ വെച്ചാല് ഞാൻ മനസ്സിൽ, അപ്പൊ അവന്റെ എന്റെ താങ്കൾ പട്ടാളത്തിൽ ചേരായിരുന്ന ഭാഗ്യം. ഒരുപാട് പാകിസ്ഥാൻകാരെ താങ്കൾ വെടിവെച്ചു വന്നേ. അല്ല സത്യമല്ല, കാരണം അപ്പൊ അതുകൊണ്ട് ഒരു എന്റെ ശബ്ദത്തിനൊരു കമാൻഡിങ് വോയിസാണ്. അത് ചില ദേഷ്യപ്പെടുകയാണ്. ദേഷ്യപ്പെടുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനതൊന്നും, ഞാൻ എന്റെ സംസാരത്തിൽ എന്റെ ശബ്ദം അങ്ങനെ ആയിപ്പോയി. എന്തേനൊക്കെ പക്ഷെ ഗാന്ധി പോലെ ചെന്നപ്പോ താങ്കൾ ഗാന്ധിയായി മാറി. അതിനകത്തൊരു ഗുണമാണ് സാർ ഈ ശബ്ദത്തിലെ. ഈ ഞങ്ങൾക്ക് സിനിമയിലെ ഞങ്ങൾ പൈസ മുഴുവനായിട്ട് ഇട്ടുണ്ട് ഡബ്ബിങ് സമയത്താ. അപ്പൊ ഡബ്ബിങ് ആരെങ്കിലും വെച്ചൊക്കെ ചെയ്യാം. എന്റെ വോയിസ് നമ്മുടെ ക്യാഷ് കംപ്ലീറ്റ്. എന്തായാലും ഗാന്ധി ഭവൻ താങ്കളെ മാറ്റുന്നുണ്ട്. എന്താ കാരണം വെച്ചാല് നമുക്ക് ഗാന്ധി ഭവനിലെ ഒരാളെയും കൂടെ നമ്മുടെ വരുത്തുക. മകൻ ഇവിടെ വന്നത് വളരെ അവശതയിലുള്ള ഒരു വരവായിരുന്നു. പക്ഷേ ഇവിടെ വന്ന 2-3 ദിവസം കഴിഞ്ഞപ്പം അദ്ദേഹം ആള് മാറി. അപ്പൊ ഇപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ഒന്നേ ഉള്ളു മാഞ്ചനോട്. മാഞ്ചനിപ്പോ സിനിമയിലുണ്ടായിരുന്ന ആ കാലഘട്ടത്തെക്കാൾ മെച്ചമാണോ, അതോ സിനിമയിലുണ്ടായിരുന്ന ആ ഒരു അവസരമാണോ മാഞ്ചനെ കൂടുതൽ പ്രസന്നമതനാക്കുന്നെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. തങ്കച്ചി ശ്രീവാസ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു അന്ന്. അന്നേ എനിക്കറിയാം, ഞാൻ മദ്രാസിലുള്ള കാലം തൊട്ടേ ചേച്ചിയുണ്ട്. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ചേച്ചി ഇവിടെ ഉണ്ട്, സ്വീകരിക്കാനുണ്ട്, സ്വീകരിക്കാനുണ്ട്. അപ്പൊ അന്ന് ഞാൻ വളരെ അവശനായിട്ട് അവിടെ പോയത്. അപ്പൊ ഒരു വാരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആയി. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ ചേച്ചി ചോദിച്ച പോലെ അവിടെയാണോന്ന് വെച്ചാൽ ഇവിടെയാണെന്ന് വെച്ചാൽ ഇപ്പൊ എന്റെ ഈ അവസാനത്തെ അഡ്രസ്സാണ് ഗാന്ധി ഭവൻ എന്നാണ് ഞാനിപ്പോ. താങ്കൾ സുരേഷ് കുമാറിനെ പോലുള്ള സുഹൃത്തുക്കളുടെ അഭിനയകാംക്ഷികളുടെയും വാക്ക് കേട്ട് തിരുവനന്തപുരത്തേക്ക് പോകാൻ ഒരുക്കമല്ല? അല്ല, അങ്ങനെ ഒരുക്കം എനിക്ക് വലിയ സന്തോഷം. എന്നെ അവർ കെട്ടിപ്പിടി എന്ത് ഏത് നിലയിലും കൊണ്ടു നടക്കും. പക്ഷെ അത് പിന്നെ എന്നെ ലൗകികത്തിലേക്ക് മാറ്റുകയാണ്. എല്ലാവരെയും എനിക്ക് ആരെയും വിനോദപ്പെടുത്താൻ ഇഷ്ടമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ സ്നേഹത്തിന് വേണ്ടിയിട്ട് അപ്പം എല്ലാവർക്കും പങ്കുവെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഐ വിൽ ലൂസ് മൈ കൺട്രോൾ. അപ്പം എന്ന് പറഞ്ഞ മാതിരി ഞാനതുകൊണ്ട് മാറി സ്നേഹം വിടാതെ ഇരിക്കാൻ വേണ്ടി മാറിയിരിക്കുകയാണ്.
വാജേട്ടൻ എനിക്കൊരു ചോദ്യം, അത് കാരണം വെച്ചാൽ ഇപ്പം വാജേട്ടനും മകനൊക്കെ വളരെ പ്രശസ്തനാണ്, മകളും വളരെ നല്ല നിലയിലാണ്, ഇവരൊന്നും താങ്കളെ വിളിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യുന്നില്ല? വിളിക്കാറില്ല. അതെയോ, താങ്കൾ അവരെ വിളിപ്പിക്കാത്ത രീതിയിൽ ആക്കിയതാണ്? അല്ല, ഞാനേ എനിക്കില്ല, ഞാൻ എന്നെ ഡൈവോഴ്സ് ചെയ്ത് ഭാര്യ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ? അല്ല, അതിനുശേഷവും പക്ഷെ താങ്കൾക്ക് മക്കളുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നില്ലേ? ഇല്ല, അവളെ കാണാനുണ്ടായിരുന്നു കേട്ടോ, മകളും ബാംഗ്ലൂരുള്ളപ്പോൾ, പിന്നെ അവളെ ഷീ മാരീഡ്, അവൾ ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ട് ഒരു കന്നഡിക, ഒരു ലെതർ എക്സ്പോർട്ടർ, ഒരു ഷേണായിയോ ഷെട്ടിയോ കല്യാണം കഴിച്ചു പോയി. ആ കല്യാണത്തിൻ്റെ സമയത്ത് തന്നെ അറിയിച്ചിരുന്നു, അവൾ അറിയിച്ചിരുന്നു. പക്ഷേ പിന്നീട് ബന്ധമുണ്ടായില്ല. പിന്നെ മകൻ ഇത് അപ്പൊ മകൻ വാശിക്ക്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു മകൻ, ഐ ആം സോ പ്രൗഡ്. അവനാ വാശിക്ക് സിനിമയിൽ തന്നെ നിന്ന് സിനിമ എടുക്കുകയും അത് കഴിഞ്ഞ് അമ്മയും, അപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ എന്താണ് പറയാനുള്ളതെന്നാണ് എനിക്കറിയേണ്ടത്. പക്ഷെ അത് കേൾക്കണമെങ്കിൽ അവരെ വിളിച്ചു നോക്കിയാലേ കേൾക്കുള്ളൂ. പറയാ, എപ്പോഴെങ്കിലും ഫോണൊന്നും എടുത്തിട്ട് മകനെ മകളെ ഒന്ന് വിളിക്കണം എന്ന് എത്ര വട്ടം തോന്നിയിരുന്നു? ഇതൊക്കെ എല്ലാവർക്കും തോന്നുന്നില്ല, ഒരുപാട് പ്രാവശ്യം തോന്നി. അല്ല, അതൊക്കെ നമ്മൾ എന്തുകൊണ്ടൊക്കെ ചെയ്തുകൂടായിരുന്നു? പല പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട്, പിന്നെ നമുക്കറിഞ്ഞിട്ടുണ്ടല്ലോ. ഒരു ദുരഭിമാനമാണോ? ദുരഭിമാനമല്ല, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. താങ്കൾ ചെയ്തത് തെറ്റാണെന്ന് താങ്കൾക്കറിയാം? തോന്നി. ആ തെറ്റ് കൊണ്ട് തന്നെ താങ്കൾക്ക് അവരെ വിളിക്കാനുള്ള ഒരു ഒരു ധാർമ്മിക അധികാരം നഷ്ടപ്പെട്ടു. വാജേട്ട, ഇതാണ് നിങ്ങളുടെ മനസ്സിന് നന്മ. നിങ്ങൾ ചെയ്തത് തെറ്റാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് പറയുന്നതിൽ തന്നെയാണ് താങ്കളുടെ മനസ്സിന് നന്മയുള്ളത്. ലൗകികമായ എല്ലാ ജീവിതത്തിൽ നിന്നും മാറിയിട്ട് ഒരുപക്ഷെ കുറച്ചും കൂടി ഒരു ആത്മീയ ലൈനിലാണ് താങ്കളുടെ ജീവിതം. ഗാന്ധി ഭവനില് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഇതാണ്, ഉള്ളൊരു 90% മെന്റലി റിട്ടയർഡ് ആണ് ഒന്ന്. രണ്ടാമത് അമ്മ അമ്മയെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോണവര്, അങ്ങനെയുള്ള ഒരുപാട് പേരാണ്, അനാഥരാണ്. ഈ അനാഥരെല്ലാം സനാഥരാക്കുന്നതാണ് ഈ സാറിൻ്റെ മുഖ്യ എയിം. അപ്പം ആ എയിമിൽ അവിടെ പ്രത്യേകം സാറ് ഇന്ന മാതിരി കഴിഞ്ഞ് 9 മണിക്ക് താമസിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ 12 മണിയാകുമ്പോഴത്തേക്കും ഒരു പ്രാർത്ഥനാ യോഗം, അതിൽ സാർ എന്തെങ്കിലും പ്രസംഗിച്ച് കാര്യങ്ങൾ പറയും, വേറെ ആരെങ്കിലും പറയുന്നു, പ്രാർത്ഥന കൂടുന്നു. ഇഷ്ടംപോലെ പ്രാർത്ഥന ഉണ്ട്, പ്രാർത്ഥന ടീമുണ്ട്. അതൊക്കെ അത് അല്ലാതെ വേണം വി ഐ പീസ് കം ആൻഡ് ഗോ. അവർ പ്രസംഗിക്കുന്നു, അവർ ഗിഫ്റ്റുകൾ കൊടുക്കുന്നു. ചില ആൾക്കാരുടെ അമ്മ അമ്മൂമ്മ അപ്പൂപ്പനും മരിച്ച ആണ്ട്, പിന്നെ ചില ആൾക്കാരുടെ ബർത്ത്ഡേ, ചില ആൾക്കാരുടെ വെഡിങ് ആനിവേഴ്സറി, ഇങ്ങനെ എല്ലാം നടത്തുന്ന അവർ അവരുടെ വീട്ടിൽ നടത്തിയാൽ പോലും ഇത്രയും കെങ്കമായിട്ട്. താങ്കൾ പരിപൂർണ്ണ സംതൃപ്തരാണ്, വളരെയധികം സംതൃപ്തി. ഒരുപക്ഷെ കുറച്ച് കാലം മുമ്പ് ഇവിടെ എത്താതിരുന്നതിൽ ഒരു നഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. അത് നമ്മളങ്ങനെ ചിന്തിച്ചിട്ട് കാര്യം, ഞാനല്ല പറഞ്ഞത്, നടക്കാനുള്ള നടക്കേണ്ട സമയത്ത് നടക്കും, അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. അപ്പൊ ആ ഒരു ഇത് ഈ ഈശ്വര ചിന്തയിൽ ഉള്ളതുകൊണ്ട് ഇപ്പൊ എനിക്ക് ഞാൻ വീണ്ടും എന്തായാലും പറഞ്ഞിട്ട് പ്രസാദ് എന്നും പറഞ്ഞൊരു ഡയറക്ടറുണ്ട്, അയാൾ എന്നെ പറഞ്ഞ് അവിടെ നിന്നും പോകണ്ട, എനിക്ക് എൻ്റെ ഫ്രണ്ടുണ്ട് മിസ്റ്റർ സോമരാജ് എന്ന് പറഞ്ഞ് എന്നെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹം എന്നെ സ്വീകരിച്ചു, എനിക്കൊരു മുറിയിൽ നിന്ന് കുറേ പുസ്തകവും തന്നു, കുറേ പേനയും പെൻസിലും ഒക്കെ തന്നു, എഴുതുക എന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ട്. ഇപ്പം ജീവിതകഥ എഴുതി തുടങ്ങിയോ? ആത്മകഥ എഴുതി തുടങ്ങി. ആത്മകഥയൊക്കെ പല കാര്യങ്ങൾ ചെയ്താലേ ആത്മകഥയുള്ളൂ. ഞാൻ പിന്നെ ഐ എം റൈറ്റിംഗ് ഓൺ ഹ്യൂമാനിറ്റി ആൻഡ് പിന്നെ കൂടുതലായിട്ട് അവിടുത്തെ ഒരു തത്വമുണ്ട്, മാതാ പിതാ ഗുരു ദൈവം, മാതാവിനെ ആരും അമ്മയെ ആരും ഉപേക്ഷിക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രമാണങ്ങൾ പറഞ്ഞിട്ടുള്ള അത് വെച്ചും കൊണ്ട് ഞാനവിടെ എല്ലാം മീറ്റിങ്ങിലൊക്കെ ഞാനും ഈ അമ്മയുടെ മഹത്വം, അമ്മ എന്ന് പറയുന്ന ഒരു വെറും ഒരു വ്യക്തിയല്ല, അതൊരു മഹത്വമാണ്, അതൊരു നമ്മുടെ വീട്ടിലെ കിടാവിളക്കാണ്. അതിനെക്കുറിച്ച് അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അതിനെ അമ്മ എന്നുള്ള ഒരിട്ട് ഇത് മതിയല്ലോ. ആ ഒരു ചിന്തയെക്കുറിച്ചാണ് താങ്കൾ ഇപ്പോൾ എഴുതുന്നത്. അതിനെപ്പറ്റി ഭയങ്കര വായിച്ചും പറഞ്ഞും നടക്കുകയാണ്. മാധവേട്ട, അപ്പോൾ താങ്കളുടെ സിനിമ സബരിയ 600 സിനിമകൾ, താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ 18 മുതൽ സിനിമയിലെത്താൻ ആഗ്രഹിച്ചു, പക്ഷെ എത്തിപ്പെട്ടത് 40. 40 എത്തിപ്പെട്ടെങ്കിലും താങ്കൾ 18 മുതൽ അഭിനയിക്കാൻ കാത്തിരുന്ന എല്ലാ മുഹൂർത്തങ്ങളും താങ്കൾ അഭിനയിച്ച് തീർത്തു, തിമർത്താടി. വില്ലനായിട്ടും സഹനടനായിട്ടും സ്വഭാവ നടനായിട്ടും ഏതെല്ലാം രൂപത്തിൽ. ആദ്യത്തെ സിനിമ എനിക്ക് തോന്നുന്നു രാഗം അല്ലേ? അല്ല, രാഗം ആദ്യത്തെ കളർ പടമാണ്. ഭീം സിംഗും മറ്റേ ക്യാമറമാൻ ബാലുമഹേന്ദ്ര അതായിരുന്നു ക്യാമറയും. അപ്പോൾ ഈ അപ്പം അവിടെയുള്ള എനിക്ക് എല്ലാവർക്കും സ്നേഹം എന്നോടുണ്ടെന്നുള്ളത് അപ്പോഴേ ഓരോ ആൾ പറഞ്ഞു, മാധവൻ ഇത് കളർ ഫിലിം, ഇതിൽ അഭിനയിച്ചോണം, നല്ല റോളാണ്. അതിൻ്റെ ഹിന്ദി പടത്തിൽ ഹിന്ദി ഇതിൽ സഞ്ജീവ് കുമാർ എടുത്ത റോളാണ്. അങ്ങനെ അവസാനം സഞ്ജീവ് കുമാറിൻ്റെ വിഗ് മാത്രം വെച്ചു, അതിൻ്റെ ഹെഡ് മാസ്റ്റർ ആയിട്ട് ഫാദർ ഹെഡ് മാസ്റ്റർ.
നല്ല രാഗം എന്ന് പറഞ്ഞാൽ ബാസിച്ചേട്ടന് അതിനോട് ബാസിച്ചേട്ടന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പടമാണ്. അനുരാഗം എന്ന് പറഞ്ഞാൽ ഹിന്ദിയിലെ. അപ്പൊ അത് അഭിനയിക്കാം. അതിൽ ആക്ച്വലി ഈ കുട്ടികളെയും കൊണ്ട് കന്യാകുമാരിയുടെ പോകുന്ന പാട്ടും പാടി ഇപ്പം ബസ്സിൽ പോകുന്നുണ്ട്. ജസ്റ്റ് ബിക്കോസ് ഐ എം എ ന്യൂ കമർ ഭീം സിംഗ് അത് കട്ട് ചെയ്ത് പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അതൊക്കെ അന്നത്തെ ഓരോ അതാണ് ശശികുമാർ സർ വന്നിൻ്റെ കാണിച്ചത് അത് നമുക്ക് നസീർ ഖാസി ബാസി ഖിസി കുഞ്ചൻ എന്ന് പറഞ്ഞ് പതിനെട്ട് പേരുണ്ട്. പിന്നെ ഹൗ ക്യാൻ ഐ ഇൻക്ലൂഡ് യു. അപ്പോൾ അവിടെ ഇറ്റ്സ് ഓക്കെ. അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അവിടെ തിരിച്ച് ബാംഗ്ലൂർ പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നത്തിങ് ഇൻക്ലൂഡ്. ഞാൻ സാറിൻ്റെ പടത്തെ അഭിനയിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടാകുന്നത് സാറിൻ്റെ പടത്തെ അഭിനയിച്ചില്ല. ഞാൻ സ്വന്തമായിട്ട് 40 കൊല്ലം നിന്നില്ലേ. അതാണ് ബിക്കോസ് ദാറ്റ് ഐ ഹാഡ് എ ഫീൽ.